Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatimidandasya Jnananjanashalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namaha. Shri Chaitanya Manobhishtam Sthapitam Yena Bhutale Swayam Rupa Kathamahyam Dadadi Supadantikam. Namo Om Vishnupadaya Krishna Preshtaya Bhutale Srimate Bhaktivedanta Swami Niti Namine. Namaste Saraswate Deve Gauravani Pracharine Shashunyavadi Paschatya Deshatarine. Jaya Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Shri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna Hare Krishna. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ 64 ഭക്തിയുത സേവനം ചെയ്യുമ്പോൾ നമ്മൾ അനുസരിക്കേണ്ടതായിട്ടുള്ള 64 വിഭാഗങ്ങളെ കുറിച്ചാണ് ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. അതിൽ ഇനി ശ്രവണ സ്മരണകൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറയുന്നു. അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് ഇന്നത്തെ 10ാമത്തെ അധ്യായത്തിൽ പറയുന്നത്. ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ ലീലകളെ കുറിച്ച്, ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ച് എല്ലാം കേൾക്കുക, സ്മരിക്കുക. അതിന്റെ സമ്പ്രദായം അതെങ്ങനെയാണ് എന്നാണ് പറയുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ 21 മുതൽ 42 വരെയുള്ള കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. ഇനി ഈ അധ്യായത്തിൽ 43, 44, 45, 46 ഇനങ്ങളെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ ശ്രവണം അതാണ് ഇമ്പോർട്ടന്റ് ആയിട്ട്. ശ്രവണം, ഭഗവാന്റെ കരുണ പ്രതീക്ഷിക്കുക, പിന്നെ അനുസ്മരിക്കുക, പിന്നെ ധ്യാനം, ഭഗവാനെ ധ്യാനിക്കുക, ഭഗവാനെ ഭഗവാനെ കുറിച്ച് കേൾക്കുക, നമ്മൾ ഭഗവാന്റെ ഭക്തിയുത സേവനങ്ങൾ ചെയ്ത് ഭഗവാന്റെ കരുണയ്ക്കായിക്കൊണ്ട് കാത്തിരിക്കുക, പിന്നെ സദാസമയവും അനുസ്മരണം, ഭഗവാനെ സ്മരിക്കുന്നതും, പിന്നെ ധ്യാനം, ഭഗവാനെ എങ്ങനെ ധ്യാനിച്ചുകൊണ്ട് സാക്ഷാത്കാരം നേടിയെടുക്കാൻ സാധിക്കും, പരിശുദ്ധനാകാൻ സാധിക്കും. അപ്പോൾ ഭഗവാനെ കുറിച്ച് കേൾക്കുക, അതായത് സ്മരണ വേണമെന്നുണ്ടെങ്കിൽ ഭഗവാനെ കുറിച്ച് കേൾക്കണ്ടേ. ഭഗവാനെ കുറിച്ച് കേട്ട് ഭഗവാന്റെ കഥകൾ, ഭഗവാന്റെ ലീലകൾ, ഭഗവാന്റെ ഗുണങ്ങൾ ഇതെല്ലാം ഭക്തന്മാരിൽ നിന്ന് കേൾക്കുന്നതോടുകൂടിയാണ് നമ്മുടെ ഉള്ളിൽ സ്മരണയുണ്ടാകുന്നത്. കാരണം എത്രമാത്രം നമ്മൾ കൂടുതൽ കേൾക്കുന്നുവോ അത്രയ്ക്കും ആ ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചും ഭഗവാന്റെ ലീലകളെ കുറിച്ചും എല്ലാം സ്മരിക്കാൻ നമുക്ക് സാധിക്കുന്നു. നമ്മൾക്ക് സ്മരിക്കണമെങ്കിൽ ഒരു സബ്ജക്റ്റ് വേണം, ഓർക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു സബ്ജക്റ്റിനെയല്ലേ നമ്മൾ ഓർക്കുന്നത്. അപ്പോൾ ഓർക്കാൻ വേണ്ടിയിട്ട് ഭഗവാനെ കുറിച്ച് കേൾക്കണം. കേൾവിയാണ് അപ്പോൾ പ്രധാനമായിട്ടുള്ളത്. ആദ്യത്തെ ഭക്തിയുത സേവനത്തിന്റെ ആദ്യത്തെ വിഭാഗം കേൾവിയാണ്, ശ്രവിക്കുക. ശ്രവണം, കീർത്തനം, പിന്നീട് കീർത്തനം, ഭഗവാന്റെ നമ്മൾ കേട്ടതെല്ലാം വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്യുക. കീർത്തനം, പിന്നീട് അതിനെക്കുറിച്ച് സ്മരിക്കുക. അപ്പോൾ ഈ ശ്രവണം കൊണ്ടുള്ള പ്രയോജനം എന്താണ് എന്ന് പറയുന്നു. ഇവിടെ പ്രഭുപാദ ഉദാഹരണം പറയുന്നത് എന്താണ്? കൃഷ്ണാവബോധത്തിന്റെയും ഭക്തിയുത സേവനത്തിന്റെയും തുടക്കം ശ്രവണമാണ്. കൃഷ്ണാവബോധത്തിന്റെയും ഭക്തിയുത സേവനത്തിന്റെയും രണ്ടിന്റെയും തുടക്കം ശ്രവണത്തിൽ നിന്നാണ്. നമ്മളും എല്ലാവരും ഭഗവാനെ കുറിച്ച് ഇതുപോലെ കേട്ടിട്ടാണ് ഇതിൽ ആകർഷണം ഉണ്ടാകുന്നത്. അതുപോലെ എല്ലാത്തിന്റെയും തുടക്കം, അതീന്ദ്രിയമായിട്ടുള്ള ആ സ്പിരിച്വൽ, ആത്മീയമായിട്ടുള്ള ആ ഭാഗത്തിന്റെ എല്ലാത്തിന്റെയും തുടക്കം ശ്രവണമാണ് എന്നാണ് പറയുന്നത്. ഭക്തിമേളകളിൽ എല്ലാവർക്കും പങ്കെടുക്കുവാനും കേൾക്കുവാനും അവസരം ലഭിക്കണം. ഈ ശ്രവണം കൃഷ്ണാവബോധം വളരാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേൾവിയുടെ അതീന്ദ്രിയ ചലനങ്ങളെ സ്വീകരിക്കാൻ ചെവികളെ ബന്ധപ്പെടുത്തുമ്പോൾ ഒരുവന്റെ ഹൃദയം ശുചിയും പവിത്രവുമായിത്തീരുന്നു. ശ്രവണം വളരെ പ്രധാനമാണ് എന്ന് ചൈതന്യ മഹാപ്രഭുവും ഉറച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുന്തോറും എന്ത് സംഭവിക്കുന്നു? നമ്മുടെ ഹൃദയം പരിശുദ്ധമാകുന്നു, മറ്റിന്ദ്രിയങ്ങളെല്ലാം പരിശുദ്ധമാകുന്നു. കാരണം സ്വയം പരിശുദ്ധനായ ഭഗവാനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നത് ഭഗവാന്റെ തന്നെ ലീലകളും കഥകളുമാണ്. അത് അത്രയും പരിശുദ്ധമായതുകൊണ്ട്, പവിത്രമായതുകൊണ്ട് നമ്മളെ പരിശുദ്ധമാക്കാനുള്ള ശക്തി അതിനുണ്ട് എന്ന് മനസ്സിലാക്കണം. അങ്ങനെ നമുക്ക് സ്വയം കേൾവി കൊണ്ട് തന്നെ, ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് സ്വയം പരിശുദ്ധമാകാൻ സാധിക്കുന്നു. അതിന് ഉദാഹരണം പ്രഭുപാദ പറയുന്നത് ഗരുഡ പുരാണത്തിൽ
ശ്രവണത്തിന്റെ പ്രാധാന്യം വളരെയധികം ഭംഗിയായി അവതരിപ്പിച്ചിട്ടുണ്ട്. ഭൗതിക ലോകത്ത് ബദ്ധ ആത്മാവിന്റെ സ്ഥിതി സർപ്പദംശനമേറ്റ് അബോധാവസ്ഥയിൽ എത്തിയ ഒരാളിൻ്റെതിന് തുല്യമാണ് എന്ന്. അതായത് പാമ്പിന്റെ കടിയേറ്റിട്ട് ഒരാൾ പെട്ടെന്ന് തന്നെ മരിക്കുന്നില്ല, അയാൾ അബോധാവസ്ഥയിലേക്ക് മാറ്റപ്പെടുന്നു. അതുപോലെയാണ് നമ്മളുടെയും സ്ഥിതി എന്നാണ് പറയുന്നത്. കാരണം നമ്മളിപ്പോൾ നമ്മുടെ ആക്ച്വൽ പൊസിഷൻ, നമ്മുടെ യഥാർത്ഥ സ്വരൂപസ്ഥിതി എന്താ എന്ന് മറന്നുകൊണ്ടുള്ള ഒരവസ്ഥയാണ്, അബോധാവസ്ഥയിലാണ്. നമ്മളിപ്പോൾ വേറെ ഏതോ ഒരു ലോകത്താണ്, എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. ആക്ച്വലി ആത്മാവിന്റെ സ്വരൂപസ്ഥിതിയിൽ ആത്മാവ് ഭഗവതംശമല്ലേ. അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഈ ഭൗതിക പ്രപഞ്ചത്തിൽ എന്താണ് ചെയ്യുന്നത്? അപ്പോൾ നമ്മുടെ അവസ്ഥയും ഒരു പാമ്പ് കടിയേറ്റ് അബോധാവസ്ഥയിലായ ഒരാളുടെയും സ്ഥിതി തുല്യമാണ് എന്ന് പറയുന്നു. അങ്ങനെ പാമ്പ് കടിയേറ്റ ഒരാളെ, അബോധാവസ്ഥയിലുള്ള ഒരാളെ മന്ത്രം ചൊല്ലി എണീപ്പിക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ പ്രഭുപാദ പറയുന്നത്. ഈ രണ്ട് അബോധാവസ്ഥയും മന്ത്രത്തിന്റെ ശബ്ദം കൊണ്ട് അവസാനിപ്പിക്കാം എന്നതാണ് അതിന് കാരണം. സർപ്പദംശമേറ്റവൻ അതേ നിമിഷത്തിൽ തന്നെ മരിക്കുന്നില്ല. ആദ്യം അബോധാവസ്ഥയിലാകും, തുടർന്ന് അതിനിദ്രയിലുമാകും. അതുപോലെ നമ്മളും ജീവാത്മാക്കളും തന്റെ സ്വത്വത്തെയോ യഥാർത്ഥ ധർമ്മത്തെയോ ഭഗവാനുമായി തനിക്കുള്ള ബന്ധത്തെയോ കുറിച്ച് ഒന്നും അറിയാത്തവനാകയാൽ ഭൗതിക ലോകത്തുള്ള ഓരോരുത്തരും ഉറക്കത്തിലാണ്. അപ്പോൾ ഭൗതിക ജീവിതം എന്ന് പറഞ്ഞാൽ മായ എന്ന സർപ്പത്തിന്റെ ദംശനമേറ്റ ജീവിതം എന്നർത്ഥം. അപ്പൊ നമ്മളും ഉറങ്ങുകയാണ്. കാരണം നമ്മുടെ യഥാർത്ഥ സ്ഥിതി എന്താ എന്ന് നമുക്ക് ഇപ്പോഴും ഓർമ്മിച്ചെടുക്കാൻ പോലും സാധിക്കുന്നില്ല. നമ്മളിപ്പോൾ ഉറങ്ങുന്ന സമയത്ത് എങ്ങനെയാണ് നമ്മുടെ ജീവിത രീതിയെ കുറിച്ചോ നമുക്ക് എന്തെല്ലാം ഡ്യൂട്ടി ചെയ്യാനുണ്ടോ എന്നതിനെ കുറിച്ചോ എല്ലാം നമ്മൾ മറന്നിട്ടാണ് ഉറങ്ങുന്നത്. ഉറക്കം ഉണരുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതം, ഇന്നത്തെ ദിവസം നമുക്ക് എന്തെല്ലാം ചെയ്യാനുണ്ട് എന്നെല്ലാം ഓർക്കുന്നത്. അതുപോലെ ആത്മീയമായിട്ട് നമ്മൾ ഉറങ്ങുകയാണ്. ജീവാത്മാവ് തീർച്ചയായിട്ടും ഉറങ്ങുകയാണ്. കാരണം ജീവാത്മാവിന് തന്റെ സ്വരൂപത്തെ കുറിച്ചോ തന്റെ ധർമ്മത്തെ കുറിച്ചോ ഭഗവാനും തനിക്കും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചോ ഒന്നും തന്നെ ഓർമ്മയില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ജീവാത്മാവ് അജ്ഞാനത്തിൽ ഉറങ്ങുകയാണ്. തന്റെ ശരിയായിട്ടുള്ള ജ്ഞാനത്തെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിതമല്ലേ ജീവാത്മാവ് നയിക്കുന്നത്. ആ ഉറക്കത്തിൽ നിന്ന് ജീവാത്മാവിനെ ഉണർത്തുവാൻ ഭഗവാനെ കുറിച്ചുള്ള ശ്രവണം അല്ലെങ്കിൽ ഭഗവാന്റെ നാമത്തെ കുറിച്ചുള്ള ശ്രവണം ജീവാത്മാവിനെ സഹായിക്കും. എങ്ങനെയാണോ സർപ്പദംശനമേറ്റ ഒരാൾ അബോധാവസ്ഥയിലാകുമ്പോൾ മന്ത്രം ജപിച്ച് അയാളെ ഉറക്കത്തിൽ നിന്ന് ആ സർപ്പത്തിന്റെ ആ വിഷത്തിന്റെ പിടിയിൽ നിന്ന് അയാളെ മോചിപ്പിക്കുന്നത്, അതുപോലെ നാമജപം അല്ലെങ്കിൽ ഭഗവാന്റെ ലീലകളെ കുറിച്ചുള്ള ശ്രവണം, ഇതെല്ലാം തന്നെ ചെവിയിലൂടെ നമ്മുടെ കേൾക്കുന്നത്, ആത്മീയമായിട്ടുള്ള ഭഗവാന്റെ കാര്യങ്ങളെ കുറിച്ച് കേൾക്കുന്നത് നമ്മുടെ ഹൃദയത്തെ പരിശുദ്ധമാക്കാനും ജീവാത്മാവിനെ ഉണർത്തുവാനും സഹായിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഗരുഡ പുരാണത്തിൽ ഇങ്ങനെ ഒരു ഉദാഹരണം പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രത്തിന്റെ ശ്രവണം കൊണ്ട് തന്നെ ഭൗതിക ജീവിതത്തിന്റെ മാരകമായ അബോധാവസ്ഥയിൽ നിന്ന് ഒരാളെ കൃഷ്ണാവബോധത്തിലേക്ക് മടക്കി കൊണ്ടുവരാൻ സാധിക്കും എന്നാണ് ആദ്യം ഭഗവാന്റെ നാമത്തെ ശ്രവിക്കുന്നതിന്റെ പ്രാധാന്യമാണ് ഇങ്ങനെ പറയുന്നത്. ഇനി ഭഗവാന്റെ ലീലകളെ ശ്രവിക്കുന്നത് എന്ത് സംഭവിക്കുന്നു? ഭഗവാന്റെ നാമജപം, നമ്മൾ സ്വയം നാമജപം ജപിക്കുന്നു, അത് ചെവിയിലൂടെ കേൾക്കുന്നു, അത് ഹൃദയത്തെ പരിശുദ്ധമാക്കുന്നു, ആത്മാവിനെ ഉണർത്തുന്നു. ഇനി ഭഗവാന്റെ ലീലകളെ കുറിച്ച് നമ്മൾ കേൾക്കുന്നത് വിശപ്പ്, ദാഹം, വിലാപം എന്നിവയിൽ നിന്ന് മോചനം. അത് ശ്രീമദ് ഭാഗവതത്തിലെ 4-ാമത്തെ സ്കന്ധത്തിൽ 29-ാമത്തെ അധ്യായത്തിൽ 40-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു. ശുകദേവ ഗോസ്വാമി പരീക്ഷിത് മഹാരാജാവിനോട് പറയുന്നു, രാജൻ, ആചാര്യന്മാർ ഭഗവാന്റെ സർവാതിശായിയായ പ്രവർത്തനങ്ങളെ കുറിച്ച് സംസാരിക്കുന്നിടത്ത് താമസിച്ച് അത്തരം മഹാന്മാരുടെ ചന്ദ്രസമാനമായ മുഖത്ത് നിന്ന് ഉദ്ഗളിക്കുന്ന വാങ്മയമായ അമൃത നദീ പ്രവാഹത്തെ ഓരോരുത്തരും ചെവികൾ കൊണ്ട് സ്വീകരിക്കണം. ഇത്തരം സർവാതിശായിയായ ശബ്ദം നിരന്തരം ശ്രവിക്കുന്നവൻ ഭൗതികമായ വിശപ്പ്, ദാഹം, ഭയം, ദുഃഖം എന്നിവയിൽ നിന്ന് മാത്രമല്ല ഭൗതിക അസ്തിത്വത്തിന്റെ വിഭ്രമങ്ങളിൽ നിന്ന് പോലും മുക്തനായി തീരും. അങ്ങനെയാണ് പരീക്ഷിത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് 7 ദിവസം നിരന്തരം
ശ്രവിക്കുകയായിരുന്നു. അദ്ദേഹത്തിന് ഉറക്കോ വിശപ്പോ ദാഹമോ ഒന്നും തന്നെ ഇല്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത് സുഖദേവ ഗോസ്വാമിയോട്. എനിക്ക് അതൊന്നും തന്നെ തോന്നുന്നില്ല, അങ്ങ് നിരന്തരം ഭഗവാനെ കുറിച്ച് സംസാരിച്ചു കൊണ്ടേയിരിക്കൂ, ഞാൻ കേട്ടുകൊണ്ടേയിരിക്കാം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഭഗവാന്റെ ലീലകളെ കുറിച്ച് എല്ലാം ശ്രവിക്കുന്നത് നമ്മളെ ഭൗതികമായിട്ടുള്ള വിശപ്പ് ദാഹം, അതായത് ഭൗതികമായ ആസക്തിയിൽ നിന്ന് നമുക്ക് വിടുതൽ തരുന്നു എന്നാണ് പറയുന്നത്. കൂടാതെ ഇത് അമൃതമാണ്, യുവത്വവും ചൈതന്യവും ലഹരിയും നൽകുന്നു. ലളിതമായിട്ട് ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് ആത്മീയമായിട്ടുള്ള ചൈതന്യം അല്ലെങ്കിൽ വീര്യം നൽകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണാവബോധത്തിൽ അവസ്ഥിതനായാൽ മാത്രമേ ഭൗതിക വ്യക്തിക്ക് തന്റെ ഭൗതിക അഭിലാഷങ്ങൾ ഉപേക്ഷിക്കാനാകുകയുള്ളൂ എന്ന് ഭഗവത്ഗീതയിലും പറയുന്നു. ശ്രേഷ്ഠമായ പ്രവൃത്തിയിൽ ഏർപ്പെടുന്നില്ലെങ്കിൽ ഒരിക്കലും നികൃഷ്ടമായ പ്രവൃത്തി ഉപേക്ഷിക്കാനാകുന്നില്ല. അപ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് ഉന്നതമായ രുചി കൊടുക്കുക 2-ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. അതായത് ഭൗതികമായിട്ടുള്ള ആസക്തിയിൽ നിന്ന് ഇന്ദ്രിയങ്ങളെ വിടുതൽ നേടുവാനായിട്ട് ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിനായിക്കൊണ്ട് ഉപയോഗിക്കുക. അപ്പോൾ ഭഗവാന്റെ സേവനത്തിന്റെ ആദ്യത്തെ സേവനം നമ്മൾ ചെയ്യേണ്ടത് ശ്രവണമാണ്. ആ ശ്രവണത്തിലൂടെ നമുക്ക് ഭഗവാനെ കുറിച്ച് കേൾക്കുന്നത് പരിശുദ്ധിയിലേക്ക് നമ്മളെ നയിക്കുന്നു എന്നാണ്. ഇനി ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാന്റെ ക്വാളിറ്റി, അതായത് ഗുണങ്ങളെ കുറിച്ച് കേൾക്കുന്നത് എന്ത് ചെയ്യുന്നു? ശ്രീമദ് ഭാഗവതത്തിലെ 6-ാമത്തെ സ്കന്ധത്തിൽ 12-ാമത്തെ സ്കന്ധത്തിൽ 13-ാമത്തെ അധ്യായത്തിൽ 15-ാമത്തെ ശ്ലോകം പറയുന്നത്, അതീന്ദ്രിയ പ്രകമ്പനങ്ങളാൽ വാഴ്ത്തപ്പെടുന്ന കൃഷ്ണനിൽ കലർപ്പറ്റ ഭക്തി ഉപാസന ആഗ്രഹിക്കുന്നയാൾ അദ്ദേഹത്തിന്റെ മാഹാത്മ്യങ്ങളും അതീന്ദ്രിയ ഗുണങ്ങളും സദാ കേൾക്കണം. ഹൃദയത്തിലെ സർവവിധമായ അമംഗളങ്ങളെയും ഇത് ഹനിക്കുന്നു. അപ്പോൾ ഹൃദയത്തിലെ അശുദ്ധിയെ, മാലിന്യങ്ങളെ ഇല്ലാതാക്കുവാനായിട്ട് ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ച്, ഭഗവാന്റെ ലീലകളെ കുറിച്ച്, മാഹാത്മ്യങ്ങളെ കുറിച്ച് നമ്മൾ നിരന്തരം കേൾക്കണം എന്ന് പറയുന്നു. അപ്പോൾ ശ്രവണം എന്നുള്ളത് ഭഗവാന്റെ നാമശ്രവണം, ഭഗവാന്റെ ലീലകളെ ശ്രവിക്കണം, പിന്നെ ഭഗവാന്റെ ഗുണങ്ങൾ മുതലായവയെല്ലാം നമ്മൾ കേൾക്കണം. നമ്മൾ നാമം ജപിക്കുന്നത് മാത്രം കേട്ടാൽ പോരാ, ഭഗവാനെ കുറിച്ചുള്ള കഥകൾ, ഭഗവാന്റെ ലീലകൾ, ഭഗവാന്റെ ഗുണങ്ങൾ, ഇതെല്ലാം വാഴ്ത്തപ്പെടുന്നവയെല്ലാം തന്നെ ഭഗവാന്റെ ഭക്തന്മാരിൽ നിന്ന് നമ്മൾ ശ്രവിക്കേണ്ടതാണ്. ഇനി 2-ാമത്തേതായിട്ട് ഭഗവാന്റെ കൃഷ്ണന്റെ കാരുണ്യത്തിന് വേണ്ടി കേളുക എന്നുള്ളതാണ് അടുത്തത്. ഭഗവാന്റെ കാരുണ്യം പ്രതീക്ഷിക്കുക. അത് കൃഷ്ണാവബോധം ഏത് പരിതസ്ഥിതിയിലും നമ്മൾ ഏത് കഷ്ടപ്പാടുകളാകട്ടെ, ഏത് പരിതസ്ഥിതിയിലാണെങ്കിലും കൃഷ്ണാവബോധം പരിശീലനം ചെയ്യാനായിട്ട് നമ്മൾ പ്രാക്ടീസ് ചെയ്യണം എന്നാണ് പറയുന്നത്. അതെല്ലാം കഷ്ടങ്ങളും ദുഃഖങ്ങളും എല്ലാം തന്നെ ഭഗവാന്റെ കരുണയായിട്ട് നമ്മൾ കരുതുക. അങ്ങനെ ഭഗവാനെ നിരന്തരം നമ്മൾ പ്രണാമങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ ഭഗവാന്റെ കരുണയ്ക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കണം എന്ന് പറയുന്നു. 10-ാം സ്കന്ധത്തിലെ 14-ാം അധ്യായത്തിൽ 8-ാമത്തെ ശ്ലോകം ഇങ്ങനെ പറയുന്നു. ഭാഗവതത്തിൽ ഭഗവാനെ സദാ അങ്ങയുടെ അഹൈതുകമായ കാരുണ്യം പ്രതീക്ഷിച്ചു കഴിയുന്ന, അതേസമയം ഗതകാലത്തെ ദുഷ്കർമ്മങ്ങളുടെ ഫലമായി നിരന്തരം കഷ്ടപ്പെട്ട് കഴിയുന്ന ഏതൊരാളും ഹൃദയത്തിന്റെ ഉള്ളറകളിൽ നിന്ന് ഉയരുന്ന ആദരപൂർണമായ പ്രണാമങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുമെങ്കിൽ അയാൾ വിമോചനത്തിന് അർഹനാണ്. അത് അയാളുടെ ന്യായമായ അവകാശമാണ് എന്നതാണ് കാരണം. ഇത് 10-ാമത്തെ സ്കന്ധത്തിൽ ബ്രഹ്മദേവൻ ഭഗവാൻ കൃഷ്ണന് അർപ്പിക്കുന്ന സ്തുതികളിലെ ഒരു ശ്ലോകമാണ്. അതായത് ബ്രഹ്മവിമോഹന ലീല കഴിഞ്ഞിട്ട് ബ്രഹ്മാവ് ഭഗവാനെ സ്തുതിക്കുന്നു. അതിലെ ഒരു ശ്ലോകമാണിത് 10-ാമത്തെ സ്കന്ധത്തിൽ. അതായത് തത്തേനു കമ്പാം സുസമീക്ഷമാണോ ഭുഞ്ചാന ഏവാത്മകൃതം വിപാകം നമസ്തേ ജീവേദയോ മുക്തിപദേ സധായ ഭാഗ് എന്ന് പറയുന്നു. അയാളുടെ ആ ഭക്തന്റെ അവകാശമാണ് ഭഗവാനെ അങ്ങയുടെ കരുണ അദ്ദേഹത്തിന് ലഭിക്കണം എന്നുള്ളത് ആ ഭക്തന്റെ അവകാശമാണ് എന്ന് പറയുന്നു. എങ്ങനെയാണത്? അതായത് എത്രമാത്രം കഷ്ടപ്പാടുകൾ ഉണ്ടെങ്കിലും അത് ഭഗവാന്റെ കരുണയാണ്. തനിക്ക് ഇതിലും കൂടുതൽ കഷ്ടപ്പാടുകൾ വരേണ്ടതാണ്, പക്ഷേ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നത് കൊണ്ട്,
ഭഗവാന്റെ അനുഗ്രഹത്താൽ എന്റെ കഷ്ടങ്ങൾ കുറഞ്ഞിരിക്കുന്നു എന്നുള്ള വിശ്വാസത്തോടു കൂടി വീണ്ടും വീണ്ടും ഭഗവാനെ ആദരിക്കുകയും പ്രണമിക്കുകയും ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയും ചെയ്യുന്ന ആ ഭക്തൻ അങ്ങയുടെ കരുണയ്ക്ക് അവകാശിയാണ് എന്നാണ് ആര് ബ്രഹ്മാവ് ഭഗവാനോട് പറയുന്നത്. അപ്പോൾ കഷ്ടപ്പാടുകൾ വരുമ്പോൾ അത് ഭഗവാന്റെ സാധനയ്ക്ക് കൂടുതൽ കൂടുതൽ നമുക്ക് ഭഗവാനെ സേവിക്കാനുള്ള ഒരവസരമാക്കി മാറ്റാം എന്നാണ് കുന്തി ദേവിയും പറയുന്ന വിപദസന്തു ശശ്വ തത്ര തത്ര ജഗദ്ഗുരോ ഭവതോ ദർശനം യസ്യാത് അപുനർഭവദർശനം. അതായത് വിപദങ്ങളെ വിഷമങ്ങളെ കൂടുതൽ കൂടുതൽ ഞങ്ങൾക്ക് തരൂ എന്ന് കുന്തി ദേവി പറയുന്നു. എന്തുകൊണ്ടാണത്? കൂടുതൽ വിഷമങ്ങൾ വരുമ്പോൾ ഒരു ഭക്തൻ കൂടുതലായിട്ട് ഭഗവാനെ ആശ്രയിക്കും. കാരണം നമ്മുടെ സ്വന്തം പ്രയത്നങ്ങൾ കൊണ്ട് നമുക്ക് ഭൗതികമായ കഷ്ടപ്പാടുകളെ നീക്കാൻ സാധ്യമല്ല. കാരണം അത് പ്രകൃതിയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്, നമ്മുടെ മുൻജന്മ കർമ്മത്തിന്റെ ഫലമായിട്ട് നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ സ്വന്തം പ്രയത്നത്താൽ നമുക്ക് ആ കഷ്ടപ്പാടുകളെ ദുരിതങ്ങളെ നീക്കാൻ സാധ്യമല്ല. പിന്നെയോ ഭഗവാന്റെ നാമജപ ശ്രവണം, ഭഗവാന്റെ നാമജപം ചെയ്യുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക മുതലായ ഭക്തിയുത സേവനങ്ങളാൽ മാത്രമേ നമ്മുടെ മുൻ ജന്മത്തിലെ പാപകർമ്മങ്ങളെ ഇല്ലാതാക്കാനും അതുവഴി നമ്മുടെ കഷ്ടപ്പാടുകളെ ഇല്ലാതാക്കാനും സാധിക്കുകയുള്ളൂ. ഇത് മനസ്സിലാക്കുന്ന ഭക്തൻ എന്ത് ചെയ്യുന്നു? കൂടുതൽ കൂടുതൽ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുന്നു. കഷ്ടപ്പാടുകൾ വരുമ്പോൾ തനിക്ക് ഇതിലും കൂടുതൽ വരേണ്ടതാണ്, പക്ഷേ ഭഗവാന്റെ കരുണയാൽ തങ്ങളുടെ കഷ്ടങ്ങൾ കുറഞ്ഞിരിക്കുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും കൂടുതൽ ഭഗവത് സേവന ചെയ്യുന്നു. അതാണ് കുന്തി ദേവി പറയുന്നത് വിപദസന്തു ശശ്വത് തത്ര തത്ര ജഗദ്ഗുരോ. വിപദങ്ങൾ, കഷ്ടങ്ങൾ വീണ്ടും ഞങ്ങൾക്ക് വന്നോട്ടെ, വിഷമമില്ല എന്ന് അവർ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. കാരണം ഭവതോ ദർശനം യസ്യാത് അപുനർഭവ ദർശനം, അങ്ങയുടെ ദർശനം ഞങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ. കാരണം പാണ്ഡവർക്ക് എപ്പോഴെല്ലാം കഷ്ടപ്പാടുകൾ വന്നിരുന്നു അപ്പോഴെല്ലാം ഭഗവാൻ അവരുടെ സമീപത്തേക്ക് ഓടി വരുമായിരുന്നു. പാണ്ഡവർ വിചാരിക്കുന്ന ഉടനെ തന്നെ കഷ്ടപ്പാടുകൾ വരുമ്പോഴെല്ലാം അവരെ സഹായിക്കാൻ ഭഗവാൻ അവരുടെ അടുത്തേക്ക് വരും. അപ്പോൾ കുന്തി ദേവി പറയുകയാണ്, ഇനി ഞങ്ങൾക്ക് രാജ്യം തിരിച്ചു കിട്ടി, യുധിഷ്ഠിരൻ രാജാവായി, ഭഗവാൻ ദ്വാരകയിലേക്ക് പുറപ്പെട്ടു, ഇനി എന്റെ ആവശ്യം നിങ്ങൾക്കില്ല, ഞാൻ ഇനി തിരിച്ച് ദ്വാരകയിലേക്ക് പൊയ്ക്കൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ പുറപ്പെട്ടപ്പോൾ കുന്തി ദേവി പറയുകയാണ്, ഞങ്ങൾക്ക് വീണ്ടും കഷ്ടങ്ങൾ തരൂ ഭഗവാനെ എന്ന്. കാരണം എന്താണ്? കഷ്ടങ്ങൾ വരുമ്പോൾ മാത്രമല്ലേ അങ്ങ് ഞങ്ങളുടെ ഒപ്പം ഉണ്ടാകുകയുള്ളൂ. അങ്ങയുടെ ദർശനം ഞങ്ങൾക്ക് ലഭിച്ചാൽ പിന്നീട് ഒരിക്കലും പുനർഭവ ദർശനം, ഈ ഭൗതികമായ പ്രപഞ്ചത്തിലേക്ക് ഒരു പുനർജന്മം ഞങ്ങൾക്കിനി വേണ്ടി വരില്ല. അങ്ങയുടെ ദർശനം ഉണ്ടെങ്കിൽ മാത്രമേ അത് സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് വീണ്ടും കഷ്ടങ്ങൾ തന്നോളൂ എന്ന് കുന്തി ദേവി പ്രാർത്ഥിക്കുകയാണ്. അതായത് ഭഗവാന്റെ കാരുണ്യത്തിനായിക്കൊണ്ട് ഒരു ഭക്തൻ കൂടുതൽ കൂടുതൽ സേവനങ്ങൾ ചെയ്യാൻ താല്പര്യപ്പെടുന്നു കഷ്ടപ്പാടുകൾ വരുമ്പോഴും എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ കഷ്ടപ്പാടുകൾ സാധനാ ഭക്തിക്കുള്ള അവസരമാക്കി മാറ്റാം എന്നാണ് ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതിന് ബ്രഹ്മാവിന്റെ സ്തുതിയുടെ ശ്ലോകം ഉദാഹരണമായിട്ട് പറഞ്ഞിരിക്കുന്നു. പാപപരമായ പ്രതികരണങ്ങൾക്ക് വിധേയമാകുമ്പോൾ ആവർത്തിച്ച് മനസ്സിൽ പ്രാർത്ഥന നടത്തുക എന്നാണ് പറയുന്നത്. അപ്പോൾ പാപകരമായിട്ടുള്ള പ്രതികരണങ്ങളാണ്, പാപകർമ്മങ്ങൾ നമ്മൾ മുൻപ് ചെയ്തതിന്റെ പ്രതികരണമാണ് ഇപ്പോൾ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും പിന്നെ വ്യാധികളും എല്ലാമായിട്ട് നമ്മളെ പിന്തുടരുന്നത്. അപ്പോൾ അത് ഇല്ലാതാക്കാനായിട്ട് എന്ത് ചെയ്യണം? ആവർത്തിച്ച് മനസ്സിൽ പ്രാർത്ഥന നടത്തുക എന്നാ ഇവിടെ പറഞ്ഞിരിക്കുന്നു. എല്ലാ പൂർവകാല ദുഷ്കൃത്യങ്ങളുടെ ഫലത്തിൽ നിന്ന് പെട്ടെന്ന് ഒരു മോചനം ഭക്തൻ പ്രതീക്ഷിച്ചുകൂടാ. ഒരു ബദ്ധ ആത്മാവും ഇത്തരം ഫലങ്ങളിൽ നിന്ന് മുക്തനല്ല. ഭൗതിക അസ്തിത്വം എന്ന് പറയുന്നത് തന്നെ ഭൂതകാല ചെയ്തികളുടെ ഫലമായുള്ള സുഖദുഃഖങ്ങളുടെ നിരന്തര അനുഭവമാണല്ലോ. ഭൗതിക പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ചാൽ പിന്നെ ഒരു ജനനമില്ല. കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോഴേ ഇത് സാധ്യമാകൂ. കാരണം അത്തരം പ്രവർത്തനങ്ങൾക്ക് ദുഷ്ഫലങ്ങൾ ഒന്നുമില്ല. അതുകൊണ്ട് എന്ത് ചെയ്യണം? കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ സമ്പൂർണത കൈവരിച്ചാൽ ഭൗതിക ലോകത്തിൽ വീണ്ടും അവന് ജനിക്കേണ്ടി വരുന്നില്ല. അങ്ങനെ വരുമ്പോൾ കർമ്മഫലത്തിൽ നിന്ന് പൂർണ്ണമായും മുക്തനാകാത്ത ഭക്തൻ കൃഷ്ണാവബോധത്തിൽ തുടർന്നും കാര്യമായിട്ട് പ്രവർത്തിക്കണം.
അതിന് എന്തെല്ലാം തടസ്സങ്ങൾ ഉണ്ടായാലും തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ കൃഷ്ണനെ സ്മരിക്കുക എന്ന് ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ കാരുണ്യത്തിന് വേണ്ടി കാക്കുക. നമ്മുടെ പാപകർമ്മ ഫലങ്ങൾ തീർന്നിട്ടില്ല, അതുകൊണ്ടാണ് വീണ്ടും കഷ്ടപ്പാടുകൾ വരുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വീണ്ടും നമ്മൾ ശക്തിയോടുകൂടി ഭഗവാന്റെ സേവനത്തിൽ മുഴുകണം എന്നാണ് പറയുന്നത്. അത് മാത്രമേ രക്ഷാമാർഗമുള്ളൂ എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ധായവാക്, ഇവിടെ പ്രഭുപാദ പറഞ്ഞിരിക്കുന്നു, ധായവാക് എന്നുള്ളതിന്റെ അർത്ഥം പിതാവിന്റെ സ്വത്തിന് ആ പിതാവിന്റെ മകന് സ്വാഭാവികമായിട്ട് തന്നെ റൈറ്റ് ഉണ്ട്. ആ അനന്തരാവകാശി, ഒരു പിതാവിന്റെ സ്വത്തിന്റെ അനന്തരാവകാശി ആ പിതാവിന്റെ മകനാണ്. അങ്ങനെ വരുമ്പോൾ ഇവിടെയും ഭഗവാന്റെ കാരുണ്യത്തിന് നമ്മളെല്ലാം ജീവാത്മാക്കൾ ഭഗവത് അംശമായതുകൊണ്ട് നമ്മളെല്ലാം അവകാശികളാണ്. നമുക്ക് ന്യായമായിട്ടുള്ളതാണ് ഭഗവാന്റെ കാരുണ്യം, നമുക്ക് ലഭിക്കേണ്ടതാണ്. പക്ഷേ നമ്മൾ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്യുകയാണെങ്കിൽ മാത്രം. അപ്പോൾ സേവനം ചെയ്യുന്ന ഭക്തന് തീർച്ചയായിട്ടും ഭഗവാന്റെ കരുണ ലഭിക്കാനുള്ള അവകാശമുണ്ട് എന്ന് ഇവിടെ പറയുന്നു. ഇനി അനുസ്മരണം, ഭഗവാനെ കുറിച്ച് നിരന്തരം സ്മരിക്കുക, അതിനെ കുറിച്ചാണ് അടുത്തതായിട്ട് പറയുന്നത്. ഏതു വിധത്തിലെങ്കിലും കൃഷ്ണനുമായുള്ള ബന്ധം ദൃഢവും സ്ഥിരവുമായി മനസ്സിൽ ഉറപ്പിച്ചാൽ ആ ബന്ധത്തിന് സ്മരണം എന്ന് പറയാം എന്ന് പറയുന്നു. അതായത് ഏതെങ്കിലും ഒരു വിധത്തിൽ ഭഗവാനുമായിട്ടുള്ള ബന്ധം മനസ്സിൽ ഉറപ്പിക്കുക, ഏതെങ്കിലും ഒരു വിധത്തിൽ. അതായത് ശ്രവണം, ഭഗവാനെ കുറിച്ച് നിരന്തരം കേട്ടുകൊണ്ട് ഭഗവാന്റെ നാമജപങ്ങൾ ചെയ്തുകൊണ്ട് നമ്മൾ ഏതെങ്കിലും ഒരു വിധത്തിൽ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുക. അതായത് ദിവസവും ഏതെങ്കിലും ഒരു വിധത്തിൽ ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കണം, കണ്ടിന്യൂസ് ആയിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ ഭഗവാനുമായിട്ട് എപ്പോഴും ഒരു കണക്ഷൻ ഉണ്ടാകുന്നു. ഇത് സംബന്ധിച്ച വിഷ്ണു പുരാണത്തിൽ ഇങ്ങനെ പറയുന്നു, ഭഗവത് സ്മരണം ഒന്നുകൊണ്ട് തന്നെ എല്ലാ ജീവാത്മാക്കളും എല്ലാ തരത്തിലുമുള്ള മംഗളാനുഭവങ്ങൾക്കും അർഹരായി തീരുന്നു. അതുകൊണ്ട് ജന്മവിഹീനനും നിത്യനുമായ ഭഗവാനെ ഞാൻ സദാ സ്മരിക്കുമാറാകട്ടെ. പത്മപുരാണത്തിലും പറയുന്നു, ഭഗവാൻ കൃഷ്ണന് എന്റെ സാദര പ്രണാമങ്ങൾ ഞാൻ അർപ്പിക്കട്ടെ. കാരണം മരണസമയത്തോ ജീവിതകാലത്തോ അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപങ്ങളിൽ നിന്നും മുക്തനാക്കപ്പെടുന്നു. ഇങ്ങനെ ഭഗവത്ഗീതയിലും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, പ്രയാണകാലേ മനസാചലേന, അതായത് മരണസമയത്ത് ആരാണോ ഭഗവാനെ സ്മരിക്കുന്നത് അവർക്ക് ഭഗവാന്റെ പരമപദം പോകാൻ സാധിക്കുന്നു. അത് തന്നെ ഇവിടെ പത്മപുരാണത്തിലും പറയുന്നു, മരണസമയത്തോ ജീവിതകാലത്തോ അദ്ദേഹത്തെ സ്മരിക്കുന്നവൻ എല്ലാ പാപകർമ്മങ്ങളിൽ നിന്നും മുക്തനാക്കിയിട്ട് ഭഗവാന്റെ പരമപദം പോകാനായിട്ട് സാധിക്കുന്നു. അങ്ങനെ കൃഷ്ണനെ പൊതുവായിട്ട് ചിന്തിക്കുക, സ്മരിക്കുക, അതാണ് അനുസ്മരണം. എല്ലാതരം ഐശ്വര്യങ്ങൾക്കും അവർക്ക് അർഹതയുണ്ട്. പാപപരമായ പ്രതികരണങ്ങളിൽ നിന്ന് മോചിതനാകുന്നു. അങ്ങനെ ആദ്യമായിട്ട് ഭഗവാനെ കുറിച്ച് ശ്രവിക്കുക, നാമശ്രവണം, ലീലാശ്രവണം, ഗുണശ്രവണം, പിന്നീട് ഭഗവാന്റെ കരുണയ്ക്കായിക്കൊണ്ട് പ്രാർത്ഥിക്കുക, പിന്നെ ഭഗവാന്റെ ഇനി അടുത്തതായിട്ട് ഭഗവാന്റെ ധ്യാനം, അതാണ് ഇനി ഇവിടെ പറയുന്നത്. സ്മരണം കഴിഞ്ഞിട്ട് ഭഗവാനെ ധ്യാനിക്കുക. എങ്ങനെയാണ് ഭഗവാനെ ധ്യാനിക്കേണ്ടത്? സ്മരണയേക്കാൾ ആഴമേറിയതും കൂടുതൽ വിശദമായ ധ്യാനവും. അപ്പോൾ ശ്രവണം എല്ലാത്തിനും റീസൺ ശ്രവണമാണ്. ഭഗവാനെ സ്മരിക്കാനാണെങ്കിലും ഭഗവാനെ നാമജപം ചെയ്യാനാണെങ്കിലും ഭഗവാനെ ധ്യാനിക്കാനാണെങ്കിലും എല്ലാത്തിനും കാരണം ശ്രവണമാണ്. കാരണം ഭഗവാനെ കുറിച്ച് കേട്ടിട്ടാണ്, ഭക്തന്മാരിൽ നിന്ന് ഭഗവാനെ കുറിച്ച് ആദ്യമായിട്ട് കേട്ടത് കൊണ്ടാണ് ഒരാൾ ഇങ്ങനെയുള്ള പരിപാടികളിലേക്ക്, അതായത് സ്പിരിച്വൽ ആയിട്ടുള്ള ആക്ടിവിറ്റിയിലേക്ക് എല്ലാം വരുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എല്ലാ ഭക്തിയുടെ സേവനങ്ങൾക്കും കാരണം ശ്രവണമാണ്. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത് എന്ന് മനസ്സിലാക്കുക. ശ്രവണത്തിൽ നിന്നാണ് എല്ലാ വിധത്തിലുള്ള ഭക്തിയുടെ സേവനങ്ങളും ആരംഭിക്കുന്നത്. ശ്രവണം പിന്നീട് കീർത്തനത്തിലേക്ക് മാറുന്നു, അതുവഴി പിന്നീട് സ്മരണത്തിലേക്ക് മാറുന്നു. ഇനി ധ്യാനത്തിലേക്ക് എങ്ങനെ കടക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, ഭഗവത് സേവ എന്നിവയെ കുറിച്ചുള്ള ചിന്തയിൽ മാത്രം മനസ്സിനെ വ്യാപരിപ്പിക്കുക എന്നതാണ് ധ്യാനം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ധ്യാനം എന്നത് നിർവ്യക്തിഗതയോ ശൂന്യതയോ അല്ല. വേദഗ്രന്ഥങ്ങൾ അനുസരിച്ച് ധ്യാനം എപ്പോഴും വിഷ്ണു രൂപത്തിലാണ്. അപ്പോൾ ധ്യാനം അവ്യക്തിഗതവാദികളും മായാവാദികളും എല്ലാം ശൂന്യതയെ ധ്യാനിക്കുന്നു. ഏതെങ്കിലും ഒരു ഡോട്ട് അതിനെ ധ്യാനിക്കുക, അല്ലെങ്കിൽ ചിലർ
പ്രകാശത്തെ ധ്യാനിക്കുക, അങ്ങനെ മൂക്കിന്റെ തുമ്പത്തെ ധ്യാനിക്കുക, അങ്ങനെ പല വിധത്തിലാണ് ധ്യാനം ഉണ്ടാകുന്നത്. പക്ഷേ ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കണം എന്നാണ് ഭഗവാനും കൂടെ ഭഗവത്ഗീതയിലും പറഞ്ഞിട്ടുള്ളത്. 6ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ അഷ്ടാംഗ യോഗത്തിലും പറഞ്ഞിരിക്കുന്നത് ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കുക. ഭഗവാന് അനേകം വിഷ്ണു രൂപങ്ങളുണ്ട്, അല്ലെങ്കിൽ ഭഗവാൻ കൃഷ്ണന്റെ ഏതെങ്കിലും ഒരു രൂപത്തെ നമുക്ക് ഇഷ്ടമുള്ള നരസിംഹനായിട്ടോ വാമനനായിട്ടോ ഏത് രൂപത്തെയാണോ നമുക്ക് ഇഷ്ടപ്പെടുന്നത് ആ രൂപത്തെ നമ്മൾ മനസ്സിൽ ധ്യാനിക്കണം. അത് എങ്ങനെയാണ്? ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ, ഭഗവത് സേവ എന്നിവയെ കുറിച്ച് നിരന്തരം ചിന്തിച്ച് നമ്മുടെ മനസ്സിൽ ഭഗവാന്റെ രൂപം പ്രതിഷ്ഠിതമാകുന്നു. ഭക്തിയുത സേവനം നിരന്തരം ചെയ്യുന്നത് കൊണ്ട് ഭഗവാന്റെ ആ രൂപത്തെ നമുക്ക് ദർശിക്കാനായിട്ട് സാധിക്കും. കാരണം നമ്മുടെ മനസ്സിൽ സദാസമയവും ഭഗവാന്റെ സേവനത്തെ കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ് ഉണ്ടാകുന്നത്. അതുവഴി ധ്യാനം എളുപ്പമാകുന്നു എന്നാണ് പറയുന്നത്. നരസിംഹ പുരാണത്തിൽ ഇതിനെക്കുറിച്ച് ഒരു പ്രസ്താവമുണ്ട്. ഭഗവത് പാതാരവിന്ദങ്ങളെ കേന്ദ്രീകരിച്ചുള്ള ധ്യാനം അതീന്ദ്രിയവും ഭൗതിക സുഖ ദുഃഖ അനുഭവങ്ങൾക്ക് അതീതവുമായി സ്വീകരിക്കപ്പെട്ടിരിക്കുന്നു. തികഞ്ഞ ദുഷ്ട ആത്മാവിന് പോലും ജീവിതത്തിലെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലത്തിൽ നിന്നും മുക്തനാകാൻ ഇത്തരം ധ്യാനം കൊണ്ട് സാധിക്കും. അപ്പോൾ ധ്യാനം എന്നുള്ളത് അത്രമാത്രം എളുപ്പമുള്ള ഒരു പ്രക്രിയ അല്ല എന്ന് മനസ്സിലാക്കണം. കാരണം മനസ്സിനെ ഏകാഗ്രമാക്കണം. 6ാമത്തെ അധ്യായത്തിൽ ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ എന്തുമാത്രം പ്രോസസ് ഉണ്ട് അതിന്. ആദ്യമായിട്ട് അഷ്ടാംഗയോഗയിൽ യമ നിയമ ആസന പ്രാണായാമ പ്രത്യാഹാര ഈ 5ാമത്തെ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ മാത്രമേ ധ്യാനത്തിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. കാരണം നമ്മൾ നിരന്തരം ഭഗവാനെ കുറിച്ച് കേൾക്കുകയും ഭഗവാന്റെ നാമജപം ചെയ്യുകയും എല്ലാം ചെയ്ത് ആദ്യം ഇന്ദ്രിയങ്ങളെ പരിശുദ്ധമാക്കണം. ഇന്ദ്രിയങ്ങളെ നമ്മൾ ഭഗവത് സേവനത്തിലേക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ച് പരിശുദ്ധമാക്കുക. പിന്നീട് മനസ്സിനെ ഏകാഗ്രമാക്കണം. മനസ്സ് ഭൗതികമായിട്ടുള്ള വസ്തുക്കളിൽ അല്ലെങ്കിൽ ചിന്തകളിലേക്കെല്ലാം പോകുമ്പോൾ അതിനെ തിരിച്ചു വിളിച്ച് മനസ്സിനെ ഏകാഗ്രമാക്കണം. എങ്കിൽ മാത്രമേ ഹൃദയം പരിശുദ്ധമായിട്ട് അവിടെ ഭഗവാനെ പ്രതിഷ്ഠിക്കാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. വാസ്തവത്തിൽ ഹൃദയത്തിൽ ഭഗവാനുണ്ട്. ജീവാത്മാവും പരമാത്മാവും നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു എന്ന് പറയുന്നു. പക്ഷെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ലല്ലോ. കാരണം നമ്മുടെ മനസ്സിൽ ഒരുപാട് ഭൗതികമായ ചിന്തകൾ ഉള്ളത് കൊണ്ട്. അപ്പോൾ മലിനമാക്കപ്പെട്ട ഒരു സ്ഥലത്ത് ഭഗവാൻ എങ്ങനെ വന്നിരിക്കുന്നു? ഹൃദയം പരിശുദ്ധമാകണം. ഹൃദയം എന്നുള്ളത് താമരയായിട്ട് കണക്കാക്കുന്നു. ആ താമരയിൽ ഭഗവാൻ വന്നിരിക്കണമെങ്കിൽ ആ ഹൃദയം പരിശുദ്ധമാകണം, മാലിന്യമുക്തമാകണം. അതിന് നമ്മുടെ ചിന്തകളെല്ലാം തന്നെ പരിശുദ്ധമാക്കണം. അതിനാണ് ആദ്യം ശ്രവണം, പിന്നീട് കീർത്തനം, പിന്നീട് സ്മരണം, അതിനുശേഷം ധ്യാനം വരുന്നത്. കാരണം സ്മരണത്തിൽ സദാസമയവും ഭഗവാനെ സ്മരിച്ച് നമ്മുടെ മനസ്സ് ഏകാഗ്രമാകുമ്പോൾ, പരിശുദ്ധമാകുമ്പോൾ, ഹൃദയം മാലിന്യമുക്തമാകുമ്പോൾ അവിടെ ആ പരമാത്മാവിനെ ദർശിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അപ്പോൾ അതിന് പാപകർമ്മങ്ങളുടെ ദുഷ്ഫലം എല്ലാം നീങ്ങിപ്പോകണം. എങ്കിൽ മാത്രമല്ലേ നമ്മൾ പരിശുദ്ധമാകുന്നുള്ളൂ. മുൻ ജന്മത്തിലെ പാപകർമ്മങ്ങളെല്ലാം നീങ്ങണം. പിന്നെ കൂടാതെ ഈ ഭൗതിക പ്രപഞ്ചത്തിനോടുള്ള ആസക്തിയും നമ്മൾ ഇല്ലാതാക്കണം. അതെല്ലാം തന്നെ ആദ്യത്തെ 3 ഭക്തിയുത സേവനങ്ങളാൽ നിർവഹിക്കപ്പെടുന്നു. ശ്രവണം, കീർത്തനം, സ്മരണം. ഇത് 3ഉം നമ്മൾ ഏകാഗ്രതയോടുകൂടി, ആത്മാർത്ഥതയോടുകൂടി, പരിശുദ്ധിയോടുകൂടി ചെയ്യുകയാണെങ്കിൽ 4ാമത്തേതായിട്ടുള്ള ഭഗവാൻ ധ്യാനം, അതിലേക്ക് കടക്കാനായിട്ട് സാധിക്കും. കാരണം ഭഗവാന്റെ രൂപം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കും. കാരണം പാപകർമ്മങ്ങളെല്ലാം നീങ്ങി നമ്മൾ പരിശുദ്ധമാകുന്നതോടുകൂടി. വിഷ്ണു പുരാണത്തിലും ഇതിനെക്കുറിച്ച് പറയുന്നു. ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ പറ്റിയുള്ള ധ്യാനത്തെ കുറിച്ച്. കൃഷ്ണാവബോധത്തിൽ നിരതരും ഭഗവാന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങൾ സ്മരിക്കുന്നവരുമായിട്ടുള്ളവർ, അതാണ് അങ്ങനെയുള്ളവർക്കാണ് കൃഷ്ണാവബോധത്തിൽ നിരന്തരമായിട്ട് സേവനങ്ങൾ ചെയ്യുന്നവരും ഭഗവാന്റെ അതീന്ദ്രിയ ഗുണഗണങ്ങൾ സ്മരിക്കുന്നവരുമായിട്ടുള്ളവർ പാപകർമ്മങ്ങളുടെ പരിണിത ഫലങ്ങളിൽ നിന്ന് മുക്തരായി പവിത്രീകരിക്കപ്പെട്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ യോഗ്യരായിത്തീരുന്നു. അപ്പോൾ ഭഗവാന്റെ കൃഷ്ണാവബോധത്തിൽ നമ്മുടെ അവബോധം കൃഷ്ണാവബോധമാക്കണം. എന്നിട്ട് നിരന്തരം ഭഗവാന്റെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കണം. അതിനുശേഷം
ആ സേവനങ്ങളോടൊപ്പം ഭഗവാനെ സ്മരിക്കാനും കൂടെ നമുക്ക് സാധിക്കണം. ഭഗവാന്റെ രൂപത്തെ, ഭഗവാന്റെ ഗുണങ്ങളെ, ഭഗവാന്റെ ലീലകളെ കുറിച്ച് നിരന്തരം സ്മരിക്കാനും സാധിച്ചാൽ നമ്മുടെ പാപകർമ്മങ്ങളെല്ലാം നീങ്ങി എന്നർത്ഥം. അങ്ങനെയുള്ളവർക്ക് ഭഗവാന്റെ രൂപത്തെ ധ്യാനിക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഭഗവാനെ ധ്യാനിച്ച് നമുക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുന്നു, യോഗ്യരാകുന്നു. പാപവിമുക്തരാകാതെ ദൈവരാജ്യത്തിൽ ആർക്കും പ്രവേശനമില്ല എന്ന അർത്ഥം. അപ്പോൾ നമ്മുടെ പാപകർമ്മങ്ങളെല്ലാം നീങ്ങണം, നമ്മൾ പരിശുദ്ധരാകണം. എങ്കിൽ മാത്രമേ ജീവാത്മാവിന്റെ അവബോധം പരിശുദ്ധമാകുന്നുള്ളൂ. പരിശുദ്ധമായ അവബോധത്തോടു കൂടി മാത്രമേ ജീവാത്മാവിന് ഭഗവത് ധാമത്തിലേക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അവബോധം പരിശുദ്ധമാകാനാണ് നമ്മൾ നാമജപം ചെയ്യുന്നതും ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതും ഭഗവാന്റെ സ്മരണ മുതലായവ ഇവിടെ പറയുന്നു. അവബോധം പരിശുദ്ധമാക്കുക. അതിനായിട്ട് അവബോധം പരിശുദ്ധമാകാനാണ് പാപകർമ്മ ഫലങ്ങളെല്ലാം നീങ്ങണം എന്ന് പറയുന്നത്. അതിനെല്ലാം വേണ്ടിയിട്ടുള്ള പ്രോസസ്സാണ് ശ്രവണം, കീർത്തനം, സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം മുതലായിട്ടുള്ളവയെല്ലാം തന്നെ. അങ്ങനെ പാപവിമുക്തരായാൽ നമുക്ക് ദൈവ സാമ്രാജ്യത്തിലേക്ക് പോകാൻ സാധിക്കും. ഭഗവാന്റെ രൂപം, ഗുണഗണങ്ങൾ, ലീലാവിലാസങ്ങൾ തുടങ്ങിയവയുടെ ധ്യാനത്തിലൂടെ പാപകർമ്മങ്ങളുടെ ദുഷ്ഫലങ്ങൾ ഒഴിവാക്കാം. ഭഗവാന്റെ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള സ്മരണത്തെ കുറിച്ച് പത്മപുരാണം പറയുന്നു. അതായത് ഭഗവാന്റെ ലീലകളെ നമ്മൾ എങ്ങനെ ധ്യാനിക്കണം എന്ന് പത്മപുരാണത്തിൽ പറയുന്നു. ഭഗവാന്റെ ഹൃദ്യമായ ലീലാവിലാസങ്ങളെ കുറിച്ചും അത്ഭുത കർമ്മങ്ങളെ കുറിച്ചും നിരന്തരം ധ്യാനിക്കുന്നവൻ സർവവിധമായ ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും വിമുക്തനായി തീരും എന്നത് തീർച്ച. അത് പത്മപുരാണത്തിലും അതിനെക്കുറിച്ച് പറയുന്നു. ഭക്തിപരമായ കാര്യങ്ങളെ കുറിച്ച് ധ്യാനിച്ചവർക്ക് ഉദ്ദിഷ്ട ഫലം ലഭിച്ചിട്ടുണ്ട് എന്നും അവർ ഭഗവാനെ നേർക്കുനേർ കണ്ടിട്ടുണ്ട് എന്നും ചില പുരാണങ്ങൾ തെളിവ് നൽകുന്നു. അതാണ് ബ്രഹ്മവൈവർത്ത പുരാണത്തിലെ ഒരു കഥയാണ് ഇനി അടുത്തതായിട്ട് ധ്യാനത്തിനോടനുബന്ധിച്ച് നമ്മൾ ഇവിടെ രൂപഗോസ്വാമി വിശദമായിട്ട് പറയുന്നത്. ബ്രഹ്മവൈവർത്ത പുരാണത്തിൽ ഒരു സൗത്ത് ഇന്ത്യൻ ബ്രാഹ്മണനെ കുറിച്ച് പറയുന്നുണ്ട്. സൗത്ത് ഇന്ത്യൻ ബ്രാഹ്മണൻ എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം ദക്ഷിണേന്ത്യയിലെ പ്രതിഷ്ഠാനപുരം എന്ന ഒരു നഗരമുണ്ട്. ആ നഗരത്തിൽ ദരിദ്രനായ ഒരു ബ്രാഹ്മണനുണ്ട്. അദ്ദേഹത്തിന് പക്ഷേ ആ ദാരിദ്ര്യത്തെ കുറിച്ച് അദ്ദേഹത്തിന് കംപ്ലൈന്റ് ഒന്നും തന്നെ ഇല്ല. കാരണം അദ്ദേഹം ഒരു ഭക്തനായിരുന്നു. അദ്ദേഹത്തിന് അറിയാം തന്റെ പൂർവജന്മത്തിലെ കർമ്മങ്ങൾ, തന്റെ പൂർവജന്മത്തിലെ ദുഷ്കൃത്യങ്ങളുടെ ഫലവും കൃഷ്ണന്റെ ഇച്ഛയും ആണ് തനിക്ക് സമ്പദ് സമൃദ്ധി ലഭിക്കാത്തതിന് കാരണം എന്ന് അയാൾ സ്വയം സമാധാനിച്ചു. കാരണം അദ്ദേഹത്തിന് മനസ്സിലായി, ഞാൻ മുൻ ജന്മത്തിൽ എന്തുമാത്രമോ കർമ്മങ്ങൾ ചെയ്തു കാണും, പാപകർമ്മങ്ങൾ. അതും പിന്നെ ഭഗവാൻ എന്തോ ഇച്ഛിച്ചിരിക്കുന്നു, എനിക്കെന്തോ എന്റെ ജീവിതം എങ്ങനെയായി തീരണമെന്ന് ഭഗവാന്റെ ഇച്ഛപ്രകാരമാണ് നടക്കുന്നത്. എല്ലാം ചേർന്നിട്ടാണ് തനിക്ക് ഇങ്ങനെ ദാരിദ്ര്യം ലഭിച്ചിരിക്കുന്നത് എന്ന് ആ ഭക്തന്, ആ ബ്രാഹ്മണൻ സ്വയം സമാധാനിക്കുകയാണ്. അതുകൊണ്ട് അയാൾ തന്റെ ദാരിദ്ര്യത്തിൽ ദുഃഖിച്ചില്ല. തുറന്ന മനസ്ഥിതിക്കാരനായ അയാൾ പലപ്പോഴും സാക്ഷാത്കാരം സിദ്ധിച്ച മഹത്തുക്കളുടെ പ്രസംഗങ്ങളും പ്രവചനങ്ങളും കേൾക്കുക സാധാരണമായിരുന്നു. അപ്പോൾ ഇദ്ദേഹവും ശ്രവണം, കേൾവി ചെയ്യുമായിരുന്നു. എന്ത്? ഭക്തന്മാർ ഭഗവാനെ കുറിച്ച് പ്രഭാഷണങ്ങൾ നടത്തുന്നത് അദ്ദേഹം നിരന്തരം കേൾക്കുമായിരുന്നു. അങ്ങനെ ഒരു പ്രഭാഷണത്തിലാണ് അദ്ദേഹത്തിന് ഈ ഭക്തിയുത സേവനത്തെ കുറിച്ചുള്ള അറിവ് ലഭിക്കുന്നത്. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഇതുപോലെ ഒരു സമ്മേളനത്തിൽ തികഞ്ഞ വിശ്വാസത്തോടെ വൈഷ്ണവ പ്രവർത്തനങ്ങളെ കുറിച്ച് ശ്രദ്ധിച്ചു കേട്ടതിൽ നിന്ന് ഇത്തരം പ്രവർത്തനങ്ങൾ ധ്യാനത്തിലൂടെ സാധിക്കാം എന്ന് അയാൾക്ക് മനസ്സിലായി. അതായത് വൈഷ്ണവ പ്രവർത്തനങ്ങളിൽ ശാരീരികമായി ഏർപ്പെടാൻ സാധിച്ചില്ലെങ്കിൽ ധ്യാനത്തിലൂടെ ആ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടാൽ പോലും അതേ ഫലം ലഭ്യമാകും എന്ന് അർത്ഥം. സമ്പന്നനല്ലാത്തതിനാൽ ഗംഭീരവും രാജകീയവുമായ ഭക്തിപരമായ പ്രവർത്തനങ്ങളെ കുറിച്ച് ധ്യാനിക്കാം എന്ന് തീരുമാനിച്ച് ഇപ്രകാരം പ്രവർത്തിച്ച് തുടങ്ങി. അപ്പോൾ ഭഗവാന്റെ ആരാധന, ഭക്തിയുത സേവനം പല വിധത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. അതായത് ഭഗവാന്റെ വിഗ്രഹാരാധനയ്ക്ക് 5, 6, 7 തരത്തിലുള്ള ഉദാഹരണങ്ങൾ പ്രഭുപാദ പറയുന്നുണ്ട്. ഒന്ന്, ഭഗവാന്റെ വിഗ്രഹം കല്ലിൽ ഉണ്ടാക്കാം,
പിന്നീട് കളിമണ്ണിൽ ഉണ്ടാക്കാം, പിന്നീട് മരത്തിൽ ഉണ്ടാക്കാം, പിന്നീട് ലോഹത്തിൽ, പിന്നെ രത്നങ്ങളാൽ ഉണ്ടാക്കാം. അതുകൂടാതെ ഫോട്ടോ, ഭഗവാന്റെ ഏതെങ്കിലും അമ്പലത്തിലെ ഭഗവാന്റെ വിഗ്രഹം ഫോട്ടോ എടുത്തു വെച്ചുകൊണ്ട് അതിനെ നമുക്ക് ആരാധിക്കാം. അല്ലെങ്കിൽ ഇവിടെ ഈ ബ്രാഹ്മണൻ ചെയ്യുന്നത് പോലെ, ബ്രാഹ്മണൻ ആ വൈഷ്ണവ ഭക്തരിൽ നിന്ന് കേട്ടത് നമുക്ക് ഭഗവാനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ഭഗവാന്റെ ആരാധന രാജകീയമായ പ്രൗഢിയിൽ നമുക്ക് ആരാധന നടത്താം എന്നാണ് ഈ ബ്രാഹ്മണൻ കേട്ടത്. അതായത് സമ്പന്നരായിട്ടുള്ളവർ, ഒരുപാട് ഐശ്വര്യമുള്ളവർ എന്ത് ചെയ്യും? ഭഗവാന്റെ വലിയ വിഗ്രഹമെല്ലാം ഉണ്ടാക്കി വലിയ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച് അവിടെ വലിയ പോംപായിട്ട് വളരെ രാജകീയമായിട്ട് തന്നെ ഭഗവാന്റെ ആരാധനകൾ നടത്തുന്നു. ഭഗവാനെ വളരെ സ്വർണവും രത്നങ്ങളും എല്ലാം അണിയിച്ചിട്ടുള്ള മാലകളും ആഭരണങ്ങളും വസ്ത്രങ്ങളും പട്ടുവസ്ത്രങ്ങളും മുതലായവ അണിയിക്കുന്നു. ഭഗവാന് ഒരുപാട് പൂക്കളുടെ അഭിഷേകമെല്ലാം നടത്തുന്നു. എല്ലാ നദികളിലെയും വെള്ളം കൊണ്ടുവന്ന് ഭഗവാൻ അഭിഷേകം, കൂടാതെ ഭഗവാനെ വളരെ വിപുലമായിട്ടുള്ള ഭോഗം, ഇതെല്ലാം ചെയ്ത് ഭഗവാനെ രാജകീയമായിട്ട് ആരാധിക്കാം സമ്പന്നരായിട്ടുള്ളവർ. പക്ഷേ ദരിദ്രരായിട്ടുള്ളവർ എന്ത് ചെയ്യും? അവരും അവരുടെ സമ്പത്തിനനുസരിച്ച്, യോഗ്യതയ്ക്കനുസരിച്ച് അവരും ഭഗവാനെ ധ്യാനിക്കണം. കാരണം ജീവാത്മാവിന്റെ കടമയാണ് ഭഗവത് ആരാധന എന്നുള്ളത്. അപ്പോൾ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്, പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്തിയ പ്രേച്ഛതി. നിങ്ങൾക്ക് ആകുന്നത് പോലെ പത്രമായാലും പുഷ്പമായാലും ഫലമായാലും വെള്ളമായാലും എന്തെങ്കിലും എനിക്ക് നിവേദിച്ചിട്ട് എന്നെ ആരാധിക്കണം എന്ന് ഭഗവാൻ സ്വയം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ദരിദ്ര ബ്രാഹ്മണന് ഇതൊന്നിനും അവസരം ഉണ്ടാകാത്തത് കൊണ്ട് ഈ വൈഷ്ണവരായിട്ടുള്ള ഭക്തന്മാർ ഇങ്ങനെ അവരുടെ പ്രഭാഷണങ്ങളിൽ പറഞ്ഞപ്പോൾ, അതായത് ധ്യാനത്തിലൂടെ നമുക്ക് ഭഗവാനെ രാജകീയമായിട്ട് തന്നെ ആരാധിക്കാം എന്ന് പറഞ്ഞപ്പോൾ ഈ ബ്രാഹ്മണൻ തീരുമാനിച്ചു, എന്നാൽ നാളെ മുതൽ ഞാൻ അങ്ങനെ ഭഗവാനെ ആരാധിക്കാൻ പോകുകയാണ്. ആ ബ്രാഹ്മണൻ തീരുമാനിച്ചു. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹം ഗോദാവരി നദിയിലാണ് കുളിച്ചിരുന്നത്. കുളി കഴിഞ്ഞ് നദീതീരത്ത് തന്നെ ഒരു ഏകാന്ത സ്ഥലത്തിരുന്ന് പ്രാണായാമം തുടങ്ങിയ യോഗമുറകളിലൂടെ മനസ്സ് ഏകാഗ്രമാക്കാൻ തുടങ്ങി. ഇത്തരം യോഗമുറകൾ മനസ്സിനെ ഏതെങ്കിലും വിഷയത്തിൽ യാന്ത്രികമായി ഉറപ്പിച്ചു നിർത്താൻ ഉദ്ദേശിച്ച് ഉള്ളതാണ്. അപ്പോൾ അഷ്ടാംഗ യോഗത്തിലും ഇതേപോലെ പറയുന്നുണ്ട്, യമ നിയമ ആസന പ്രാണായാമ. ആ പ്രാണായാമത്തിലൂടെ, അതായത് ശ്വാസത്തെയും നിശ്വാസത്തെയും കൺട്രോൾ ചെയ്യുകയാണ് പ്രാണായാമത്തിൽ ചെയ്യുന്നത്. അങ്ങനെ പ്രാണായാമം ചെയ്യുന്നതിലൂടെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ സാധിക്കും. അപ്പോൾ ഇത് പണ്ടുകാലത്തെ ബ്രാഹ്മണരെല്ലാം തന്നെ ഇതെല്ലാം സ്വയമേവ പഠിക്കുന്നവരാണ്. അപ്പോൾ ഈ ബ്രാഹ്മണന് പ്രാണായാമം ചെയ്യാൻ അറിയുമായിരുന്നു. അദ്ദേഹം ഗോദാവരി നദിയിൽ കുളിച്ച് ഏകാന്തമായ സ്ഥലത്തിരുന്ന് പ്രാണായാമം ചെയ്ത് മനസ്സിനെ ഏകാഗ്രമാക്കുന്നു. കാരണം ധ്യാനത്തിലൂടെയാണ് ഭഗവാന്റെ ആരാധന അദ്ദേഹം നിശ്ചയിച്ചത്. അപ്പോൾ ധ്യാനിക്കണമെങ്കിൽ മനസ്സിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കണം, ഭഗവാന്റെ രൂപത്തെ ദർശിക്കണം. എന്നാൽ മാത്രമല്ലേ ആ ഭഗവാന്റെ രൂപത്തിന് നമ്മൾ എല്ലാ ആരാധനകളും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ആ ഭഗവാന്റെ രൂപത്തെ മനസ്സിൽ പ്രതിഷ്ഠിക്കണമെങ്കിൽ മനസ്സ് ഏകാഗ്രമാക്കണം, വേറെ ചിന്തകളൊന്നും വരാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് അദ്ദേഹം പ്രാണായാമം ചെയ്ത് മനസ്സിനെ ഏകാഗ്രമാക്കിയിട്ട്, പ്രാണായാമത്തിൻ്റെത് മാത്രമല്ല പലവിധ യോഗ ആസനങ്ങളുടെയും ലക്ഷ്യം ഇത് തന്നെയാണ്. മുൻകാലത്ത് വെറും സാധാരണക്കാർക്ക് പോലും ഇങ്ങനെ മനസ്സിനെ ഏകാഗ്രമാക്കാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ബ്രാഹ്മണനും ഈ വഴി സ്വീകരിച്ചത്. മനസ്സിൽ ഭഗവാന്റെ രൂപം ഉറപ്പിച്ച ശേഷം ധ്യാനത്തിൽ ഭഗവാനെ വിലപിടിച്ച ആടയാഭരണങ്ങളും കിരീടവും മറ്റ് അലങ്കാര വസ്തുക്കളും അണിയിക്കുന്നതായി സങ്കല്പിച്ചു. തുടർന്ന് പ്രണമിച്ചു. ആ ഭഗവാൻ വസിക്കുന്ന ക്ഷേത്രം ശുചിയാക്കി സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും മറ്റുമുള്ള അനേകം പാത്രങ്ങളിൽ തീർത്ഥജലം നിറച്ച്, ഗോദാവരിയിലേത് മാത്രമല്ല യമുന, ഗംഗ, സിന്ധു, കാവേരി എല്ലാ പുണ്യ നദികളിലെയും ജലം പാത്രങ്ങളിൽ നിറച്ചു. അപ്പോൾ അങ്ങനെ ഈ ബ്രാഹ്മണൻ ധ്യാനിക്കുകയാണ്. അതായത് ഒരു വലിയ ക്ഷേത്രം ഉണ്ടാക്കിയിരിക്കുന്നു ബ്രാഹ്മണൻ ഹൃദയത്തിൽ. ആ ക്ഷേത്രത്തിൽ ഭഗവാന്റെ വിഗ്രഹമുണ്ട്. ആ വിഗ്രഹത്തെ അഭിഷേകം ചെയ്യാനായിട്ട് ആ ബ്രാഹ്മണൻ എന്ത് ചെയ്തു? വലിയ വലിയ സ്വർണവും വെള്ളിയുമായിട്ടുള്ള ആ കലശങ്ങളിൽ ആ ബ്രാഹ്മണൻ എല്ലാ നദികളിലെയും ജലം കൊണ്ടുവരുന്നതായിട്ട് സങ്കല്പിക്കുന്നു. ഗംഗ, യമുന, സിന്ധു, കാവേരി, ഗോദാവരി
എല്ലാ പുണ്യനദികളിലെയും ജലം ഭഗവാൻ അഭിഷേകം ചെയ്യാനായിട്ട് കൊണ്ടുവരുന്നു. പിന്നീടോ ഒരുപാട് ആടയാഭരണങ്ങളും പട്ടുവസ്ത്രങ്ങളും എല്ലാം കരുതിയിട്ടുണ്ട്. ഭഗവാന്റെ അഭിഷേകം കഴിഞ്ഞ് ഭഗവാനെ തുടപ്പിച്ച് ഭഗവാന് ഈ അലങ്കാരങ്ങളെല്ലാം ചെയ്യണം. അങ്ങനെ പൊതുവെ വൈഷ്ണവർ ഭഗവാനെ ആരാധിക്കുമ്പോൾ മന്ത്രം ജപിച്ചിട്ട് ഈ പുണ്യ നദികളിൽ നിന്ന് തീർത്ഥജലം ആവാഹിച്ച് എടുക്കാറുണ്ട്. സാധാരണയായിട്ട് നമുക്ക് ഒരു നേരം പെട്ടെന്ന് എല്ലാ നദികളിലേക്കും പോകാൻ സാധിക്കുകയില്ല. അപ്പോൾ ഭഗവാൻ അഭിഷേകം ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു കലശത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടെങ്കിൽ ആ വെള്ളത്തെ നമ്മൾ കൈകൊണ്ട് അടച്ചു പിടിച്ച് ഗംഗേ ച യമുനേ ചൈവ ഗോദാവരി സരസ്വതി നർമ്മദേ സിന്ധു കാവേരി ജലേസ്മിൻ സന്നിധിം കുരു എന്നുള്ള മന്ത്രം ജപിക്കുന്നു. ആ മന്ത്രം ജപിക്കുന്നതോടുകൂടി ആ മന്ത്രം നമ്മുടെ സങ്കല്പമാണ്. ആ മന്ത്രം ജപിക്കുന്നതോടുകൂടി ഗംഗാ സിന്ധു സരസ്വതി കാവേരി എല്ലാ പുണ്യനദികളിലെയും ജലം നമ്മൾ ശേഖരിച്ചിരിക്കുന്ന ജലത്തിൽ ആവാഹിക്കപ്പെടുന്നു എന്നാണ് വൈഷ്ണവരുടെ ഭക്തന്മാരുടെ ആ ഒരു സങ്കല്പം. അങ്ങനെ സങ്കല്പിച്ചിട്ട് ആ കലശത്തിലെ ജലത്തിലേക്ക് എല്ലാ നദികളിലെയും പുണ്യജലം ആവാഹിച്ചെടുത്തിട്ട് എന്നിട്ട് ആ ജലമാണ് നമ്മൾ ഭഗവാന് അഭിഷേകം ചെയ്യുന്നത്. അല്ലാതെ സാധാരണ നമ്മുടെ കോർപ്പറേഷൻ വാട്ടർ അങ്ങനെ നേരിട്ട് അഭിഷേകം ചെയ്യുകയല്ല ചെയ്യുന്നത്. നമ്മൾ മന്ത്രം ജപിച്ച് എല്ലാ പുണ്യനദികളിലെയും ജലം ആവാഹിച്ച് ഈ ജലത്തിലേക്ക് നമ്മൾ നിക്ഷേപിക്കും മന്ത്രത്തിലൂടെ. മന്ത്രത്തിന് അത്രമാത്രം ശക്തിയുണ്ട്. അങ്ങനെ നമ്മൾ ആവാഹിച്ചെടുക്കുന്നു. പക്ഷെ ഇവിടെ ഈ ബ്രാഹ്മണൻ എന്ത് ചെയ്തു? സ്വയം ധ്യാനിച്ച് ഭഗവാന്റെ ആരാധന ചെയ്യുന്നത് കൊണ്ട് അദ്ദേഹം സ്വയം ഈ നദികളിലെല്ലാം പോയി ആ കലശത്തിൽ സ്വയം അവിടുത്തെ ജലം കൊണ്ടുവരുന്നതായിട്ട് സങ്കല്പിക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ മന്ത്രം ജപിക്കുന്നതിനും താൻ സ്വയം ജലം വഹിച്ചു കൊണ്ടുവരുന്നതായിട്ടാണ് ധ്യാനത്തിൽ സങ്കല്പിച്ചത്. അതിനുശേഷം പൂജയ്ക്ക് വേണ്ട പൂക്കൾ, പഴങ്ങൾ തുടങ്ങിയവ ശേഖരിച്ച് വിഗ്രഹത്തിന് മുന്നിൽ വെച്ചു. ഇവ ഓരോന്നും ജലം, പുഷ്പം, ധൂപം, മാല്യം, പൂക്കൾ ഓരോ മൂർത്തിയുടെയും തൃപ്തിക്കനുസരിച്ച് സമർപ്പിച്ചു. ആരതി ഒഴിഞ്ഞു. യഥാർത്ഥ പൂജാവിധിയിൽ ചെയ്യുന്നത് പോലെ ഒക്കെ ചെയ്ത് പൂജ പൂർത്തിയാക്കി. അദ്ദേഹം അങ്ങനെ ദിവസവും ഈ പ്രഭാഷണം കേട്ടതിന് ശേഷം അദ്ദേഹം വർഷങ്ങളോളം ദിവസവും ഈ ഗോദാവരി നദിയിൽ കുളിച്ച് ശുദ്ധമായിട്ട് പ്രാണായാമം ചെയ്ത് മനസ്സിനെ ഏകാഗ്രമാക്കി ആ മനസ്സിൽ ഭഗവാന്റെ വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ച് ആ വിഗ്രഹത്തിന് അദ്ദേഹം ഇതുപോലെയുള്ള ആരാധനകൾ ദിവസവും ചെയ്യുമായിരുന്നു. അങ്ങനെ അനേക വർഷങ്ങൾ കടന്നുപോയി. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, ആ ഏകാഗ്രമായിട്ട് അദ്ദേഹത്തിന്റെ പൂജ മൂലം അദ്ദേഹം സ്വയം തന്റെ പാപകർമ്മങ്ങളെല്ലാം നീങ്ങി സ്വയം പരിശുദ്ധനായിട്ടുണ്ട്. അതീന്ദ്രിയമായ അവസ്ഥയിലേക്ക് അദ്ദേഹം പ്രവേശിച്ചിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ഇത് സ്വയം അറിയില്ലായിരുന്നു. ഈ ഒരു സംഭവം അതുകൊണ്ടാണ് അദ്ദേഹത്തെ ഞെട്ടിക്കുന്നത്. എന്താണ് സംഭവിച്ചത്? ഒരു ദിവസം അദ്ദേഹം ഇതുപോലെ ഈ മാനസ പൂജാക്രമം അനേക വർഷങ്ങൾ തുടർന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഇതേ രീതിയിൽ ധ്യാനത്തിൽ പാൽപായസം ഉണ്ടാക്കിയിട്ട് ഭഗവാന് നേദിച്ചു. പാൽപായസം നമ്മുടെ അമ്പലങ്ങളിലെല്ലാം പാൽപായസം ഉണ്ടാക്കിയിട്ട് കൃഷ്ണന് വിഷ്ണുവിനെല്ലാം നമ്മൾ നേദിക്കും. പക്ഷെ അത് ചൂട് നല്ലവണ്ണം കുറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടെ സ്വാദ് അതിന് കൂടുതലായിരിക്കും. അതുകൊണ്ട് ഈ ബ്രാഹ്മണൻ എന്ത് വിചാരിച്ചു? താൻ ചൂടോടുകൂടിയല്ലേ ഭഗവാന് നേദിക്കാൻ പോകുന്നത്, അതിനത്ര ടേസ്റ്റ് ഉണ്ടാകുകയില്ല. ചൂട് കുറഞ്ഞോ എന്നറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹം എന്താണ് ചെയ്തത്? എന്നാൽ അത് വേണ്ടതുപോലെ ആയില്ല എന്ന് ബ്രാഹ്മണന് തോന്നി. കാരണം പാൽപായസത്തിന് ചൂട് വളരെ കൂടുതൽ ഉണ്ടായിരുന്നു. പാൽപായസം നിവേദിക്കുന്നതിന് മുൻപ് അതിന്റെ ചൂട് കുറഞ്ഞോ എന്ന് നോക്കാൻ വിരൽ കൊണ്ട് ആ പാത്രത്തെ ഒന്ന് തൊട്ടു നോക്കി. പാത്രത്തിൽ പാൽപായസം ഉണ്ടാക്കിയത് ആ ബ്രാഹ്മണൻ പാത്രത്തെ തന്നെ തൊട്ടു നോക്കി ചൂട് കുറഞ്ഞോ എന്നറിയാൻ. അപ്പോൾ കൈ പൊള്ളിയിട്ട് അദ്ദേഹത്തിന്റെ ധ്യാനത്തിന് ഭംഗം വന്നു. അദ്ദേഹം ധ്യാനത്തിലാണ്. മനസ്സേകാഗ്രമാക്കി ആ ഭഗവാന്റെ വിഗ്രഹത്തിന് പൂജകളെല്ലാം ചെയ്ത് ധ്യാനത്തിലിരിക്കുന്ന സമയത്താണ് അദ്ദേഹം ധ്യാനത്തിലാണ് ആ ചൂടുള്ള പാത്രത്തെ തൊട്ടു നോക്കിയത്. പക്ഷേ തൊട്ടതോടുകൂടി അദ്ദേഹത്തിന്റെ വിരൽ പൊള്ളിയിട്ട് അദ്ദേഹത്തിന്റെ ധ്യാനത്തിന് ഭംഗം വന്നു. അദ്ദേഹം കണ്ണു തുറന്ന് നോക്കിയപ്പോൾ കൈവിരൽ പൊള്ളിയിരിക്കുന്നു. അതെങ്ങനെയാണ് സംഭവിച്ചത്? ആ ബ്രാഹ്മണന് അത്ഭുതമായി. താൻ മനസ്സിൽ ധ്യാനിക്കുകയല്ലായിരുന്നോ? ഈ സമയത്ത് തന്റെ കൈ എങ്ങനെയാണ് പൊള്ളിയത്? ബ്രാഹ്മണന് അത്ഭുതം തോന്നി. ഇതെങ്ങനെ സംഭവിച്ചു? ധ്യാനത്തിലിരിക്കുമ്പോൾ ഇങ്ങനെ സംഭവിക്കുമെന്ന് അദ്ദേഹം പ്രതീക്ഷിച്ചതേയില്ല.
പാൽപായസവും അത് നിവേദിച്ചതും എല്ലാം ധ്യാനത്തിൽ കേവലം സാങ്കല്പികമായിരുന്നല്ലോ. പിന്നെ എങ്ങനെയാണ് തന്റെ മുന്നിൽ വെച്ച് താൻ തന്നെ അടുപ്പത്ത് പാത്രം വെച്ച് പായസം ഉണ്ടാക്കി അത് തൊട്ടു നോക്കിയത് പോലെ അദ്ദേഹത്തിന്റെ കൈ പൊള്ളിയത് എങ്ങനെയാണ് എന്ന് അദ്ദേഹത്തിന് അത്ഭുതമായി. ബ്രാഹ്മണൻ ഇങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ലക്ഷ്മി ദേവിയോടൊത്ത് വൈകുണ്ഠത്തിലിരിക്കുന്ന ഭഗവാൻ നാരായണൻ നേരം പോക്കായിട്ട് ചിരിക്കാൻ തുടങ്ങി. കാരണം ഭഗവാൻ പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലുണ്ട്. അതുപോലെ ബ്രാഹ്മണന്റെ ഹൃദയത്തിലും ആ ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവിനാണ് ഇദ്ദേഹം ക്ഷേത്രമെല്ലാം പണിത് ആരാധിക്കുന്നത്. ഭഗവാൻ ഇതെല്ലാം മനസ്സിലായി. ഭഗവാൻ വൈകുണ്ഠത്തിലിരുന്ന് ചിരിക്കാൻ തുടങ്ങി. ഇത് കണ്ടിട്ട് അവിടെയുള്ള ലക്ഷ്മി ദേവിമാരെല്ലാവരും ഭഗവാനോട് ചോദിച്ചു, അങ്ങ് എന്തിനാണ് ചിരിക്കുന്നത്? കാരണം എന്താണ്? അവർക്കും അറിയാൻ ആകാംക്ഷയായി. ഭഗവാൻ ഒന്നും മിണ്ടിയില്ല. അതിനു പകരം ഭഗവാന്റെ ദ്വാരപാലകരെ അല്ലെങ്കിൽ വൈകുണ്ഠത്തിലുള്ള വിഷ്ണുദൂതന്മാരെ ഈ ബ്രാഹ്മണനെ വൈകുണ്ഠത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് പറഞ്ഞു വിട്ടു. കാരണം നമ്മൾ നേരത്തെ പറഞ്ഞത് എന്താണ്? രൂപ ഗോസ്വാമി പറഞ്ഞത്, നമ്മുടെ പാപകർമ്മങ്ങളെല്ലാം നീങ്ങി നമ്മൾ പരിശുദ്ധരായി കഴിഞ്ഞാൽ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനുള്ള അവസരമാകുന്നു. പാപകർമ്മങ്ങളെല്ലാം തീരാതെ പരിശുദ്ധരാകാതെ നമുക്കൊരിക്കലും ഭഗവാന്റെ ധാമത്തിലേക്ക് പ്രവേശനമില്ല. അപ്പോൾ ഈ ബ്രാഹ്മണൻ ആ സമയത്ത് ഇത്രയും വർഷം അദ്ദേഹം ഭഗവാനെ ധ്യാനിച്ച് ഭഗവാന്റെ പൂജകളെല്ലാം മനസ്സിൽ ചെയ്ത് തന്റെ പാപകർമ്മങ്ങളെ എല്ലാം ഇല്ലാതാക്കി സ്വയം പരിശുദ്ധനായി. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ മനസ്സും ഇന്ദ്രിയങ്ങളും എല്ലാം തന്നെ പരിശുദ്ധമായതുകൊണ്ട് അദ്ദേഹം ധ്യാനിച്ചതാണെങ്കിൽ കൂടെ ആ ധ്യാനത്തിലും അദ്ദേഹത്തിന്റെ വിരൽ കൊള്ളുവാനിടയായി. കാരണം അദ്ദേഹത്തിന്റെ ആത്മാവും ശരീരവും എല്ലാം തന്നെ ഏകമാകുന്നു. എങ്ങനെയാണോ ഭഗവാൻ പരിശുദ്ധനായ ഭഗവാൻ അവതരിക്കുമ്പോൾ ഭഗവാന്റെ ആത്മാവിനും ശരീരത്തിനും വ്യത്യാസമില്ല എന്ന് നമ്മൾ പറയുന്നത്, അതുപോലെ ഈ ബ്രാഹ്മണനും അതേ അവസ്ഥയെ, അതീന്ദ്രിയമായ അവസ്ഥയെ പ്രാപിച്ചിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ശരീരത്തിനും മനസ്സിനും ആത്മാവിനും ഒന്നിനും തമ്മിൽ വ്യത്യാസമില്ലാതെയായി. കാരണം മുഴുവനും പരമപരിശുദ്ധമായി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് അദ്ദേഹത്തെ ഭഗവാൻ നേരിട്ട് കൊണ്ടുവരാനായിട്ട് വിഷ്ണുദൂതന്മാരെ പറഞ്ഞു വിടുന്നു. വൈകുണ്ഠത്തിൽ നിന്ന് അയച്ച ആകാശ വിമാനം ബ്രാഹ്മണനെ നിമിഷങ്ങൾക്കുള്ളിൽ ഭഗവാൻ നാരായണന്റെ സന്നിധാനത്തിൽ എത്തിച്ചു. ബ്രാഹ്മണൻ തന്റെയും ഐശ്വര്യ ദേവതകളുടെയും മുന്നിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ഭഗവാൻ സംഭവങ്ങൾ വിവരിച്ച് കേൾപ്പിച്ചു. അതോടെ ബ്രാഹ്മണന് ഭഗവാന്റെയും ഐശ്വര്യ ദേവതകളുടെയും സഹവാസിയായി വൈകുണ്ഠത്തിൽ നിത്യശാന്തി ലഭിക്കുകയും ചെയ്തു. സ്വന്തം ധാമത്തിൽ ഇരിക്കെ തന്നെ ഭഗവാൻ സർവവ്യാപിയാകുന്നത് എങ്ങനെ എന്ന് തെളിയിക്കുന്ന കാര്യമാണിത്. അദ്ദേഹം സ്വയം സ്വന്തം ധാമത്തിലുണ്ട് എങ്കിലും അദ്ദേഹം ഭൗതിക പ്രപഞ്ചത്തിൽ എല്ലായിടത്തും അദ്ദേഹം വ്യാപിച്ചിരിക്കുന്നു. അതെങ്ങനെയാണ് എന്ന് ഈ ഒരു ഇൻസിഡന്റിലൂടെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. വൈകുണ്ഠത്തിൽ ഇരിക്കുകയാണിരുന്നിട്ടും ധ്യാനത്തിലിരുന്ന പ്രാർത്ഥനാ പ്രക്രിയയിൽ ഏർപ്പെട്ടിരുന്ന ബ്രാഹ്മണന്റെ ഹൃദയത്തിലും ഭഗവാൻ സ്ഥിതി ചെയ്തിരുന്നു. ഭക്തന്മാർ ധ്യാനത്തിലിരുന്ന് ഭഗവാന് സാങ്കല്പികമായി അർപ്പിക്കുന്ന നൈവേദ്യം പോലും ഭഗവാൻ സ്വീകരിക്കുമെന്നും അതിന് ഉദ്ദിഷ്ട ഫലം ഉണ്ടാകുമെന്നും ഇതിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ നമ്മൾ നേരിട്ട് ഭഗവാന് നൈവേദ്യം ഉണ്ടാക്കിയിട്ട് അർപ്പിക്കുന്നതും നമ്മൾ ഹൃദയത്തിൽ ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് സാങ്കല്പികമായിട്ട് നൈവേദ്യം അർപ്പിക്കുന്നതും രണ്ടിനും ഭഗവാൻ തുല്യമായിട്ടുള്ള പ്രതിഫലമാണ് നൽകുന്നത്. രണ്ടിനെയും ഭഗവാൻ സ്വീകരിക്കുന്നു. ഭഗവാൻ നോക്കുന്നത് നമ്മുടെ ഭക്തിയാണ്, നമ്മുടെ ആത്മാർത്ഥതയാണ്, നമ്മുടെ പരിശുദ്ധിയാണ്. അല്ലാതെ നമ്മൾ എന്താണ് നിവേദിക്കുന്നത്, ആ നിവേദ്യം ശരിയായോ, അതിന്റെ ടേസ്റ്റ് ശരിയാണോ, അതെനിക്ക് കഴിക്കാൻ പാകത്തിനുള്ളതാണോ എന്നെല്ലാം നമ്മൾ ചിന്തിക്കുന്നത് പോലെയല്ല ഭഗവാൻ ചിന്തിക്കുന്നത്. പിന്നെയോ ഭഗവാൻ ആ നിവേദ്യം അർപ്പിക്കുന്ന ആളുടെ പരിശുദ്ധി, മാനസികമായിട്ടുള്ള പരിശുദ്ധി, ആത്മാർത്ഥത, ഭക്തി, ഭഗവാനോടുള്ള അടുപ്പം, സ്നേഹം, ഇതെല്ലാമാണ് ഭഗവാൻ നോക്കുന്നത്. അപ്പോൾ സാങ്കല്പികമായിട്ട് പരിശുദ്ധിയോടുകൂടി നമുക്ക് ഭഗവാനെ ഹൃദയത്തിൽ ധ്യാനിച്ച് ഭഗവാന് നിവേദ്യം അർപ്പിക്കാൻ സാധിക്കുമെങ്കിൽ അതും നമ്മൾ നേരിട്ട് ഭഗവാന് കുക്ക് ചെയ്ത് പാചകം ചെയ്ത് ഭഗവാന് നിവേദ്യം അർപ്പിക്കുന്നതും തമ്മിൽ വ്യത്യാസമില്ല എന്ന് മനസ്സിലാക്കണം. ഭഗവാന്റെ ധ്യാനത്തിലൂടെയുള്ള സാങ്കല്പികമായിട്ടുള്ള പൂജകളും നേരിട്ട് നമ്മൾ പൂജിക്കുന്നതും തമ്മിലും വ്യത്യാസമില്ല. കാരണം എല്ലാം തന്നെ നമ്മുടെ ഭക്തിയെ ആധാരമാക്കിക്കൊണ്ടുള്ളതാണ്. ഭക്തിയും ആത്മാർത്ഥതയും ഉണ്ടെങ്കിൽ ഏത് പൂജയും ഭഗവാൻ സ്വീകരിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ധ്യാനം
സ്മരണയേക്കാൾ ആഴമേറിയതും കൂടുതൽ വിശദമായിട്ടും ഉള്ളതാണ്. കാരണം സ്മരണ ഭഗവാന്റെ ലീലകളെ, ഭഗവാന്റെ ഗുണങ്ങളെ കുറിച്ചെല്ലാം നമ്മൾ സ്മരിക്കുന്നു. പക്ഷേ ധ്യാനം എന്നുള്ളത് സാക്ഷാൽ ഭഗവാന്റെ രൂപത്തെ നമ്മൾ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് ആ രൂപത്തെ നമ്മൾ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് അതിനിയും കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടുള്ളതാണ്. അതിന് വളരെ വേഗത്തിൽ നമ്മളുടെ കർമ്മഫലങ്ങളെ ഇല്ലാതാക്കാനും സാധിക്കുന്നു. അപ്പോൾ അധ്യായം 9 ശുദ്ധമായ വികസന സേവനത്തിനുള്ള വഴികളാണ് പറയുന്നത്. ഭക്തിയുടെ 64 അംഗങ്ങളിൽ 20 മുതൽ 42 വരെയുള്ള ഇനങ്ങൾ ദൈവിക ആരാധന, ജപം, പ്രാർത്ഥന എന്നിവയ്ക്ക് ഊന്നൽ നൽകിയിട്ട് അതിന് തെളിവുകൾ നൽകിയിരിക്കുന്നു. 10ാമത്തെ അധ്യായത്തിൽ ശുദ്ധമായ വികസന സേവനത്തിലുള്ള വഴികളിൽ 43 മുതൽ 46 വരെയുള്ള ഇനങ്ങൾക്ക് പ്രാധാന്യം നൽകിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ ഇന്ന് ശ്രവണം, സ്മരണം, പിന്നെ ധ്യാനം മുതലായവയ്ക്ക്, പിന്നെ ഭഗവാന്റെ കരുണ, അതിന് പ്രാധാന്യം നൽകി നമ്മൾ ഇന്നത്തെ അധ്യായത്തിൽ ഇതെല്ലാം പഠിക്കുകയുണ്ടായി. ഹരേ കൃഷ്ണ. ആർക്കെങ്കിലും എന്തെങ്കിലും ചോദ്യങ്ങളോ സംശയങ്ങളോ ഉണ്ട്?